ഹെന്ന, മെഹന്തി, മൈലാഞ്ചി ഇങ്ങനെ ഒരുപാട് പേരുകളുണ്ട് ല്ലേ നമ്മളെ മെഹന്തിക്ക്. ഹെന്ന പ്രണയത്തിന്റെയും പാരമ്പര്യത്തിന്റെയും കഥകൾ മന്ത്രിക്കുന്നു എന്നാണ് കേട്ടോ. അതേപോലെ തന്നെ മെഹന്തി സ്നേഹത്തിന്റെയും ആഘോഷത്തിന്റെയും പ്രതീകം കൂടിയാണ് കേട്ടോ. ഇങ്ങനെ പറയാൻ കാരണം നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് നമ്മളെ മാരേജ് ഫംഗ്ഷന് വേണ്ടിയിട്ട് മെഹന്തി ഇടുന്നതാണ് ല്ലേ. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് നമ്മളെ ലൈഫിൽ എന്തെല്ലാം ഹാപ്പിനെസ് ഉണ്ടോ അതിൻ്റെ കൂടെയൊക്കെ നമ്മുടെ മെഹന്തി ഉണ്ട് ല്ലേ. സങ്കീർണമായ ഡിസൈനുകൾ, ഹൃദയംഗമായ വികാരങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് അല്ലേ നമ്മൾ മെഹന്തിനെ പറ്റിയിട്ട് പറയാൻ പറ്റുള്ളൂ. പ്രണയവും മൈലാഞ്ചിയും കൊണ്ട് വരച്ച കൈകൾ നിങ്ങൾക്കും സ്വന്തമാക്കാട്ടോ. നമ്മുടെ സ്വീസ് അക്കാദമി ഒരുക്കുന്നു 4 മന്ത് ഡിപ്ലോമ സർട്ടിഫൈഡ് മെഹന്തി കോഴ്സ്. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുള്ള ഒറ്റ ഉത്തരാണ് കേട്ടോ ഈ ഒരു ഡിപ്ലോമ കോഴ്സ്. താല്പര്യമുള്ള എല്ലാ ആളുകളും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തോളൂ കേട്ടോ. താങ്ക് യു.